Cinemala. Tamburane, Tamburane. ഈ സമയത്താണ് ഉത്സവത്തിന് നോട്ടീസ് ഇട്ട് വരുന്നത്. രാജാവിന്റെ വീട്ടിൽ പിരിവിനൊരമ്പലം അറിയാൻ പറഞ്ഞില്ലേ? ഇത് നോട്ടീസ് അല്ല, തമ്പുരാനൊന്ന് വായിച്ചാല്. എന്ത് പറ്റി തമ്പുരാനെ, എന്താ പറ്റിയത്? മലയാളം എനിക്ക് വായിക്കാൻ അറിയാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ? ഇത് വായിച്ചിട്ട് അർത്ഥം പറഞ്ഞതാ തമ്പുരാനെ. പാർട്ടിസിപ്പേറ്റ് ആണ് നമ്മുടെ നാട് വിളഞ്ഞു. അല്ല, ബ്രിട്ടീഷ് പട്ടാളം നമ്മുടെ നാട് വിളഞ്ഞു. താമരി എന്ത് ചെയ്യും തമ്പുരാനെ? തമ്പുരാനെ, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നാം എവിടെയെങ്കിലും ഒളിച്ചിരുന്നോളാം. ഇനി നമ്മൾ എന്ത് ചെയ്യും? തമ്പുരാൻ വിഷമിക്കണ്ട, അത്യാവശ്യത്തിന്റെ അടിയും തടവൊക്കെ എനിക്കും അറിയാം. എന്ന് വെച്ചാൽ തമ്പുരാനാരെങ്കിലും അടിച്ചാൽ തടവിത്ര എനിക്കറിയാമെന്ന്? അതല്ല, ബ്രിട്ടീഷ് പട്ടാളം ഇവിടെ വളഞ്ഞിരിക്കുന്നത് കൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാട്ടിലേക്ക് പോകണം. തമ്പുരാനെ, എന്തിനാ കാട്ടിലേക്ക് പോകുന്നത്? നമുക്ക് ആ മൂൺലൈറ്റ് ഹോട്ടലിൽ പോയി ഒരു റൂം എടുത്ത് താമസിച്ചാൽ പോരെ? ഛേ, ബ്രിട്ടീഷ് പട്ടാളം നമ്മുടെ തല കൊയ്യുന്നതിന് മുമ്പ് നമുക്ക് കാട്ടിലേക്ക് കയറണം. അതിന് തമ്പുരാന് കാട്ടിലെ യുദ്ധഭരണൊക്കെ അറിയാമോ? കുറച്ചൊക്കെ. കാട്ടിലെ അന്തർവനങ്ങളിൽ എന്റെ സ്വന്തം സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഓഹോ, ഞാനറിയാത്ത ഏത് അന്തർജനം അടങ്ങി കൂട്ടുള്ളത്? അന്തർജനമല്ല, അന്തർവനം. ഓഹോ, അതാരാണ്? ഇന്ന് തങ്ങില്ലാത്തപ്പോ ഇത്ര നാളും ആ കൂട്ടുകാരൻ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഉങ്കി തമ്പുരാൻ, കാടിന്റെ സ്പന്ദനങ്ങൾ അറിയാവുന്ന, കരിയിലെ ഇണങ്ങിയാൽ ശത്രുവിന്റെ വേഗവും ദിശയും കണപ്പാടമാക്കിയ, അസ്ത്രവിദ്യയിൽ ഉന്നം പിഴക്കാത്ത നിനക്കൽ ബം. ഇന്നല്ലെങ്കിൽ നാളെ ഇവൻ നമ്മുടെ കയ്യിൽ വരുമെന്ന് നമുക്കറിയാമായിരുന്നു. പാവണ്ട, ഇന്ന് സംക്രാന്തി, ഇന്ന് തന്നെ ഇതിനെ പൊരിക്ക ചില്ലി ചിക്കൻ വെക്ക. കാട്ടുകോഴിക്ക് എന്ത് സംക്രാന്തി? എക്കിനെ കണ്ടിട്ട് ഇത് വന്ന് നാട്ടുകോഴി. ഈ കാടിന്റെ മുറേ നീതിയൊന്നും ഈ നാട്ടുകോഴിക്ക് അറിയില്ലല്ല, അതുകൊണ്ടല്ലേ നമ്മുടെ കാട്ടിലേക്ക് വന്ന് കയറിയത്. കണ്ട കണ്ണി കണ്ട കുറുക്കന്റെയും മരപ്പട്ടിയുടെയും കണ്ണിൽ പെടാഞ്ഞത് ഭാഗ്യം കോഴിയുടെ അല്ല നമ്മുടെ. അല്ലെങ്കിൽ നമ്മൾ പട്ടിണി ചേർന്ന് ചത്തുപോയാനെ. പാവണ പഴയ ഒരു തമ്പ്രാനില്ലേ, അന്ത തമ്പ്രാൻ ഉന്ന മോഹം കാണിച്ചെടുത്തേക്ക് ഇന്റെ കാട്ടിൽ വരുമെന്ന് മുന്നറിയിപ്പ് കടിച്ചാച്ചേ. പഴയ തമ്പ്രാനാ നമ്മളെ കാണരുത്. ഇന്റെ കാട്ടിക്കുള്ളയാ എങ്കിൽ സീക്രമായി ഇന്റെ കോഴിയെ ഫ്രൈ ചെയ്ത് കൊണ്ടുവരി. പാവണ്ടാ, ഇന്റെ പെട്ടെന്ന് ഇതിനെ പൊരിക്കണമാ, അല്ലെങ്കിൽ തമ്പ്രാൻ വന്ന് മുഴുവനായി അടിച്ചു കയറ്റി കളയും. നമുക്ക് പത്തും കൂടെ മാത്രം കിട്ടും, അത് പോതുമാ. അമ്മേ, That Pazhaya Raja has disappeared from his palace. ഉടായിപ്പ അല്ല സായിപ്പ്, പക്ഷെ അതിലും വലിയൊരു പ്രശ്നം ഇവിടെ ഉണ്ട്. What? സോഡ തീർന്നു. You fool! What is this? You fool! That Pazhaya Raja has started war with us. However, he want to disperse our company. സായിപ്പേ, അത് ഈ തലക്കൽ ബാബു അല്ലേ? തലക്കൽ ബാബു, തലക്കൽ ബാബു ആണ് പഴയ രാജയെ സഹായിക്കുന്നത്. Tribes are his power. ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക് കാട്ടിൽ കയറി വെടിവെക്കാൻ അറിയില്ല. ഓ, കാട്ടിൽ കയറി വെടിവെക്കാൻ അറിയില്ല എന്നല്ലേ ഉള്ളൂ, നാട്ടിലേക്ക് തട്ടേ പേരാ. However, we want to solve the problem. We must kill him. അതെ, ഈ പഴയ രാജയും സായിപ്പും തമ്മിൽ അങ്ങോട്ട് കോംപ്രമൈസ് ആവുമല്ലേ നല്ലത്. നിങ്ങൾ പറയുന്നത് ഞങ്ങൾ പഴയ രാജയ്ക്ക് മുന്നിൽ തോറ്റു കൊടുക്കണമെന്നല്ലേ? സാധിക്കില്ല. സാധിക്കില്ല, ഞങ്ങൾക്ക് സിദ്ധിക്കുന്ന പറഞ്ഞുകൂടാന്ന്. എത്ര നേരം പറഞ്ഞോണ്ടിരിക്കുന്നു ഞങ്ങൾ തോൽക്കാൻ തയ്യാറല്ല. സന്ധ്യ പൂത്തതിവിടെ ആദിസർഗതാളമാർന്നതിവിടെ ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ ആഹാദിസർഗതാളമാർന്നതിവിടെ ബോധനിലാപ്പാൽ കറന്നു മാമുനിമാർ തപം ചെയ്തു നാദഗംഗയൊഴുകി വന്നതിവിടെ ആദിയുഷ സന്ധ്യ പൂർത്തതി.
ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ഒരു കുറുമാനമുണ്ട്. തമിഴ് എനിക്ക് വായിക്കാൻ അറിയാമെന്നൂടെ അമ്പുരാനെ, അത് ഇംഗ്ലീഷാണ്. ഇങ്ങനെ ഇതാണ്, ഞാൻ വായിക്കാലോ. Mr. Raja, you are invited to the urgent meeting with the head of embassy. You are first for a British William Shakespeare, son of village officer. എന്ന് വെച്ചാൽ തട്ടിക്കളയൊന്നല്ലേ? അതല്ലല്ല, ബ്രിട്ടീഷുകാരുമായിട്ടൊരു മീറ്റിംഗിന് ചെല്ലണോന്നാണ് എഴുതിയിരിക്കുന്നത്. എന്റെ പട്ടിയോ? ചെന്നില്ലെങ്കിൽ അവരിവിടെ വന്ന് പട്ടീനെ തല്ലിക്കൊല്ലും, ഓരോ തല്ലിക്കൊല്ലും, അത് ഉറപ്പാ. അയ്യോ, ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ അടുത്തേക്കാണ് എന്നെ വിളിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ മങ്കിക്ക്. തമ്പുരൻ ടൈനായിട്ട് പോയിട്ട് വന്നേ. ഇതും കൊണ്ട് നോക്കാം കുറിമാനം. ബാക്കിയൊക്കെ ഞങ്ങളെ ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. ടൈനായിട്ട് പോയിട്ട് വാ.